1938 കാലഘട്ടത്തിൽ അമേരിക്കയിൽ ജീവിച്ചിരുന്ന കാൽ പ്രൂവറ്റ് എന്ന ഒരു വ്യക്തിയുടെ കല്ലറയെ കേന്ദ്രീകരിച്ച് അമേരിക്കയുടെ കെൻഡൂക്കിയിൽ നിലനിന്നിരുന്ന കുറച്ച് വിശ്വാസങ്ങളും കഥയുമാണ് ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത്. 1938 ഒക്ടോബർ മാസം. കുറച്ച് യുവാക്കൾ തങ്ങളുടെ വീക്കെൻഡ് ആഘോഷിക്കുവാനുള്ള തീരുമാനത്തിലാണ്. മദ്യവും ആഹാരവുമൊക്കെയായി അവർ ആ രാത്രി ആർത്തുല്ലസിച്ചുകൊണ്ടിരിക്കുന്ന സമയം. അവരുടെ ഇടയിൽ പല വിഷയങ്ങളും ചർച്ചയായി. അക്കൂട്ടത്തിൽ നാട്ടിൽ പാട്ടായ പ്രേതബാധയുള്ള ഒരു കല്ലറയുടെ കാര്യവും ചർച്ചയായി. 1938 ജൂണിൽ മരിച്ച ഒരു വ്യക്തിയായിരുന്നു കാൽ പ്രൂവറ്റ്. അദ്ദേഹത്തിന്റെ കല്ലറയെ ചുറ്റിപ്പറ്റി നിരവധി അപസർപ്പക കഥകളൊക്കെ ആ ഗ്രാമത്തിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. ദുർമരണപ്പെട്ട കാൽ പ്രൂവറ്റിനെ അടക്കിയിരുന്ന കല്ലറയിൽ പ്രേതബാധയുണ്ട് എന്നുള്ളതായിരുന്നു ആ ഗ്രാമത്തിൽ ആ സമയത്ത് പ്രചരിച്ചിരുന്ന വലിയൊരു കഥ. അതിനെല്ലാം നിറയെ അതിന്റേതായ കാരണങ്ങളുണ്ടായിരുന്നു. യുവാക്കളുടെ ചർച്ചയിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യാജമാണെന്നും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിന് ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ അപായപ്പെടുത്തുവാൻ സാധിക്കില്ലെന്നും കൂട്ടത്തിലൊരുവൻ പറഞ്ഞു. ആ ചെറുപ്പക്കാരന്റെ പേര് ജെയിംസ് കോളൻ എന്നായിരുന്നു. താൻ ഈ കല്ലറക്കരികിൽ പോവുകയാണെന്നും അതിനെ താൻ പൊട്ടിച്ചു കാണിച്ചു തരാമെന്നും കൂട്ടുകാരോട് വീമ്പ് പറഞ്ഞുകൊണ്ട് യുവാക്കളും ആ യുവാവും കൂടി ആ പ്രസ്തുത കല്ലറക്കരികിലേക്ക് പോവുകയാണ്. എന്നാൽ കാൽ പ്രൂവറ്റിന്റെ കല്ലറയോട് പേടിയുണ്ടായിരുന്ന ജെയിംസ് കോളിന്റെ കൂട്ടുകാരൊക്കെ തന്നെ സെമിത്തേരിക്കുള്ളിലേക്ക് കടന്നു ചെല്ലുവാൻ മടിച്ചു നിന്നു. എന്നാൽ ജെയിംസ് ആകട്ടെ കയ്യിലൊരു ഭാരമുള്ള കല്ലെടുത്ത് ഈ കല്ലറക്കരികിലെത്തുകയും കല്ലറയിലേക്ക് ആഞ്ഞെറിയുകയുമൊക്കെ ചെയ്തു. കൂട്ടുകാരന്റെ പ്രവൃത്തി കണ്ട് ഭയന്നുപോയ യുവാക്കളൊക്കെ തന്നെ അവിടെ നിന്നും സ്ഥലം വിട്ടു. ജെയിംസ് കോളിനാകട്ടെ ഭയന്നോടുന്ന കൂട്ടുകാരെ ഉച്ചത്തിൽ ആക്ഷേപിച്ചതിനുശേഷം തന്റെ സൈക്കിളിൽ കയറി വീട്ടിലേക്ക് യാത്രയായി. പിറ്റേ ദിവസം പുലർച്ചെ ജെയിംസ് കോളിന്റെ മരണവാർത്തയാണ് കൂട്ടുകാരെ തേടിയെത്തിയത്. യുവാക്കൾ പേടിച്ച് വിറച്ചുപോയി. ജെയിംസ് തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയരികിൽ സൈക്കിളിന്റെ ചെയിൻ കഴുത്തിൽ ചുറ്റപ്പെട്ട രീതിയിലായിരുന്നു മരിച്ചു കിടന്നിരുന്നത്. കാൽ പ്രൂവറ്റിന്റെ കല്ലറയെ ശല്യം ചെയ്ത ഒരാളെ കാൽ പ്രൂവറ്റിന്റെ പ്രേതം കൊന്നിരിക്കുന്നു എന്നുള്ള വാർത്ത കെൻഡൂക്കിലാകെ കാട്ടുതീ പോലെ പടർന്നു. അതൊരു തുടക്കം മാത്രമായിരുന്നു. കാൽ പ്രൂവറ്റിന്റെ വേട്ട തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. 1938 ജൂൺ, അതായത് നമ്മൾ മുൻപ് പറഞ്ഞ ജെയിംസ് കോളിൻ കൊല്ലപ്പെടുന്നതിന് ഏകദേശം 5 മാസം മുൻപാണ് ആ സംഭവം നടക്കുന്നത്. കാൽ പ്രൂവറ്റ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ഇടത്തരം സാമ്പത്തിക ചുറ്റുപാടിലുള്ള ഒരാളായിരുന്നു. അദ്ദേഹം പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. തന്റെ ഭാര്യയെ ഒരു കുറവും കൂടാതെയാണ് അദ്ദേഹം സംരക്ഷിച്ചു പോന്നിരുന്നത്. അങ്ങനെ ഇരുവരും തമ്മിൽ സന്തോഷപൂർണമായ ഒരു ദാമ്പത്യ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ 1938 ജൂണിലെ ഒരു ദിവസം ഒരു ഉച്ചയോടെ കാൽ പ്രൂവറ്റ് തന്റെ ജോലിയൊക്കെ കഴിഞ്ഞ് പതിവില് നേരത്തെ വീട്ടിലെത്തുകയാണ്. എന്നാൽ വീട്ടിൽ വെച്ചു കണ്ട കാഴ്ച കാൽ പ്രൂവറ്റിന് വിശ്വസിക്കാൻ പോലും കഴിയാത്ത ഒന്നായിരുന്നു. താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന ഭാര്യയെയും മറ്റൊരു യുവാവിനെയും തന്റെ വീടിന്റെ ബെഡ്റൂമിനുള്ളിൽ കാണുവാൻ പാടില്ലാത്ത ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം കാണുകയാണ്. കാൽ പ്രൂവറ്റിന് തന്റെ ദേഷ്യവും അമർഷവും അടക്കുവാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. കാൽ പ്രൂവറ്റിനെ കണ്ടപാടെ ആ യുവാവ് ജനാലയിലൂടെ ചാടി രക്ഷപ്പെട്ടു. എന്നാൽ കാൽ പ്രൂവറ്റിന്റെ ഭാര്യയ്ക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നതിന് മുൻപേ തന്നെ കാൽ പ്രൂവറ്റ് തന്റെ കയ്യിലുണ്ടായിരുന്ന ചങ്ങല ഉപയോഗിച്ച് തന്റെ ഭാര്യയെ കഴുത്തു ഞെരിച്ച് കൊന്നുകളഞ്ഞു. എന്നാൽ ഭാര്യയുടെ ചേതനയേറ്റ ശരീരം കണ്ട കാൽ പ്രൂവറ്റിന് ആ കാഴ്ച അധിക നേരം കണ്ടുനിൽക്കുവാനായില്ല. താൻ വലിയൊരു തെറ്റാണ് ചെയ്തത് എന്നും തന്നെയും തന്റെ ഭാര്യയെയും ഒരു കുഴിമാടത്ത് തന്നെ അടക്കണമെന്നും എഴുതിവെച്ച് കാൽ പ്രൂവറ്റ് തന്റെ ജീവൻ ഒടുക്കി. എന്നാൽ കാൽ പ്രൂവറ്റിന്റെ ഭാര്യയുടെ ബന്ധുക്കൾ അതനുവദിച്ചില്ല. കാൽ പ്രൂവറ്റിനെ കെൻഡൂക്കിയിലെ ഒരു സെമിത്തേരിയിലും അയാളുടെ ഭാര്യയെ മറ്റൊരിടത്തും സംസ്കരിച്ചു. എന്നാൽ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിയുമ്പോഴേക്കും സെമിത്തേരി സൂക്ഷിപ്പുകാരും നാട്ടുകാരും കാൽ പ്രൂവറ്റിന്റെ കല്ലറയിൽ ചില അസ്വാഭാവികതകൾ ശ്രദ്ധിക്കുകയാണ്. കല്ലറയിൽ ഇരുമ്പു ചങ്ങലയുടെ പാടുകൾ തെളിഞ്ഞു വരുന്നതാണ് അവർ കാണുന്നത്. ക്രമേണ ആഴ്ചകൾ കൊണ്ട് ആ പാടുകൾ കൂടുതൽ തെളിഞ്ഞു വരികയും അതൊരു കുരിശിന്റെ രൂപത്തിൽ മാറുകയും ചെയ്തു.
കല്ലറക്കടുത്ത് ചെല്ലുന്നവർക്കൊക്കെ ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു തുടങ്ങിയതോടുകൂടിയാണ് കല്ലറയ്ക്കുള്ളിലെ പ്രേതബാധയെക്കുറിച്ച് നാടാകെ പാട്ടാവുന്നതും. ക്രമേണ 5 മാസങ്ങൾക്കപ്പുറം ജെയിംസ് കോളിൻ എന്ന യുവാവിന്റെ ആ ഒരു മരണം സംഭവിക്കുന്നതും. ജെയിംസ് കോളിന്റെ അമ്മയ്ക്ക് തന്റെ മകന്റെ മരണം താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. 1 മാസത്തോളം ആ അമ്മ വീടിനുള്ളിൽ ഒറ്റപ്പെട്ടു കഴിഞ്ഞു. ഈ സമയം അത്രയും ആ അമ്മയുടെ മനസ്സിൽ തന്റെ മകനെ കൊന്നുകളഞ്ഞ ആ കല്ലറ പൊട്ടിച്ചു കളയണമെന്ന ചിന്തയായിരുന്നു. ഒരു ദിവസം ആ അമ്മ ചെറിയൊരു കോടാലിയുമായി കാൽപ്രുവറ്റിന്റെ കല്ലറക്കരികിലെത്തുകയും ആ കല്ലറയിലേക്ക് ആഞ്ഞു വെട്ടുകയും ചെയ്തു. തൽഫലമായി ആ കല്ലറയുടെ പുറംഭാഗത്തെ കല്ലുകളൊക്കെ തന്നെ പല കഷ്ണങ്ങളായി പൊട്ടിപ്പോയി. തൊട്ടടുത്ത ദിവസം വീടിനു മുൻപിൽ തുണിയൊക്കെ അലക്കി ഉണക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പുകയറിൽ കഴുത്തുകുരുങ്ങി ആ അമ്മ മരിച്ചു കിടക്കുന്നതായാണ് നാട്ടുകാർ കാണുന്നത്. കാൽപ്രുവറ്റിന്റെ കല്ലറയാകട്ടെ ഒരു പോറൽ പോലും ഏൽക്കാതെ വീണ്ടും പഴയതുപോലെ ആയി എന്നുള്ള വാർത്തയും ആ നാടാകെ പരന്നു. ഈ സംഭവം കൂടിയായപ്പോൾ നാട്ടുകാർ ഒരു കാര്യം ഉറപ്പിച്ചു. കാൽപ്രുവറ്റിന്റെ കല്ലറയോട് ആരനാദരവ് കാണിച്ചാലും അദ്ദേഹത്തിന്റെ ആത്മാവ് അയാളെ നിഷ്കരണം കൊന്നുതള്ളും. നാട്ടിലാകെ ഈ ഒരു കാര്യം മാത്രമായി കുറെ കാലത്തെ ചർച്ചകൾ. ഈ കഥകളൊക്കെ കേട്ടറിഞ്ഞ കെൻഡൂക്കിന് പുറത്തു താമസിക്കുന്ന ഒരു കർഷകൻ കുടുംബവും തങ്ങളുടെ കുതിരവണ്ടിയിൽ കാൽപ്രുവറ്റിന്റെ കല്ലറയ്ക്ക് മുൻപിലെത്തി. അതിനുശേഷം നാട്ടുകാരോട് ഇപ്രകാരം പറഞ്ഞു: നിങ്ങൾ പറയുന്നവയെല്ലാം വിട്ടിത്തങ്ങളാണ്. നേരത്തെ നടന്ന മരണങ്ങളൊക്കെ തന്നെ തികച്ചും യാദൃച്ഛികമാണ്. ഞാൻ ഈ കല്ലറയെ വെടിവെച്ച് തകർക്കുവാൻ പോവുകയാണ്. എനിക്കെന്ത് വരുമെന്ന് നോക്കട്ടെ. ഇത്രയും പറഞ്ഞ ശേഷം അയാൾ തന്റെ കുതിരവണ്ടിയിൽ കയറി നിന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന തോക്ക് കയ്യിലെടുത്ത് കല്ലറയെ ഉന്നം വെച്ച് 3 റൗണ്ട് അദ്ദേഹം വെടിവെച്ചു. ആ വെടിവെപ്പിൽ കല്ലറയുടെ കുരിശുരൂപവും കല്ലുകളും തകർന്നു. എന്നാൽ വെടിവെച്ച കേട്ടപാടെ കുതിരകൾ വിരണ്ടോടി. വണ്ടിയിലുണ്ടായിരുന്നവരെല്ലാം പുറത്തുചാടി രക്ഷപ്പെട്ടു. എന്നാൽ ഈ കർഷകനാകട്ടെ കുതിരയെ കുതിരവണ്ടിയുമായി ബന്ധിപ്പിക്കുന്ന ചങ്ങലയിൽ കഴുത്തു കുരുങ്ങി മരിക്കുകയാണുണ്ടായത്. ഈ സംഭവത്തോടെ കെൻഡൂക്കിയിലെ ജനങ്ങൾ ആരും തന്നെ കൽപ്രുവറ്റിന്റെ കല്ലറയോട് അനാദരവായിട്ടോ തമാശയായിട്ടോ കളി പറയുകയോ ഒന്നും തന്നെ ചെയ്യാതെയായി. ഈ സംഭവങ്ങളെല്ലാം കേട്ടറിഞ്ഞ് കെൻഡൂക്കിയിലെ ലോക്കൽ ഗവൺമെന്റ് ഈ പ്രസ്തുത കാര്യങ്ങളെപ്പറ്റിയും കല്ലറയെപ്പറ്റിയും അവിടെ നടന്ന കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ വിശദമായി പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് പോലീസിന് നിർദ്ദേശം നൽകി. അപ്രകാരം 2 പോലീസുകാരെ ഈ ഒരു പ്രദേശത്തേക്ക് ഡിപ്പാർട്ട്മെന്റ് അയക്കുകയാണ്. അപ്രകാരം 2 പോലീസുകാർ സംഭവസ്ഥലം സന്ദർശിച്ചു. കല്ലറയ്ക്ക് മുൻപിലെത്തിയപ്പോൾ സംഭവങ്ങൾ കേട്ട ഒരു പോലീസുകാരന് ഈ കാര്യങ്ങളോടെല്ലാം ഒരു പുച്ഛമാണ് തോന്നിയത്. അയാൾ കാൽപ്രുവറ്റിന്റെ കല്ലറയിൽ ആഞ്ഞു ചവിട്ടുകയും തുപ്പുകയും ജനങ്ങളെ വിട്ടികളെന്ന് പറയുകയും ആർത്താക്രോശിക്കുകയും ഒക്കെ ചെയ്തു. തിരിച്ചു പോകുന്ന വഴി പോലീസുകാർ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ഗ്ലാസിലേക്ക് എന്തോ ശക്തമായിട്ടുള്ളൊരു വെളിച്ചം കടന്നു വരുന്നതായി പോലീസുകാർക്ക് അനുഭവപ്പെടുവാൻ തുടങ്ങി. പോലീസുകാർക്ക് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നും കാണുവാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായി. കാർ ബ്രേക്കിട്ട് നിർത്തുവാൻ ശ്രമിച്ചിട്ടും കാർ നിൽക്കുന്നുണ്ടായിരുന്നില്ല. പകരം വേഗത ക്രമാതീതമായി വർദ്ധിച്ചു വർദ്ധിച്ചു വരികയും നേരത്തെ കണ്ട ശക്തമായ വെളിച്ചം കാറിനടുത്തേക്ക് കൂടുതൽ കൂടുതൽ അടുത്തു വരുന്നതായി പോലീസുകാർക്ക് തോന്നുകയും ചെയ്യുകയാണ്. കാർ പെട്ടെന്ന് നിയന്ത്രണം വിടുകയും വഴിയരികിൽ ഒരു ഫെൻസിൽ ഇടിച്ചു നിൽക്കുകയും ചെയ്തു. നേരത്തെ കാൽപ്രുവറ്റിന്റെ കല്ലറയെ അപമാനിച്ച ആ പോലീസുകാരൻ കാറിൽ നിന്നും തെറിച്ച് ഫെൻസിലുണ്ടായിരുന്ന റോപ്പിൽ കഴുത്തുകുരുങ്ങി മരിക്കുകയും ചെയ്തു. മറ്റേ പോലീസുകാരനാകട്ടെ അത്ഭുതപരമായി രക്ഷപ്പെട്ടു. അധികം വൈകാതെ ഈ വാർത്തയും നാട്ടിലാകെ കാട്ടുതീ പോലെ പടർന്നു. നാട്ടുകാരെല്ലാം തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കല്ലറകൾ കാൽപ്രുവറ്റിന്റെ കല്ലറയ്ക്കടുത്തു നിന്നും മാറ്റി സ്ഥാപിക്കുവാൻ തീരുമാനിച്ചു. അപ്രകാരം കാൽപ്രുവറ്റിന്റെ കല്ലറക്കരികിലുണ്ടായിരുന്ന കല്ലറകളിലെ മൃതശരീരങ്ങളും ശരീരാവശിഷ്ടങ്ങളും അവരവരുടെ ബന്ധുക്കൾ വന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി അടക്കം ചെയ്യുവാൻ ആരംഭിക്കുകയാണ്. ഇത് കേട്ടറിഞ്ഞ കെൻഡൂക്കിലെ തന്നെ ആർതർ ലൂയിസ് എന്ന വ്യക്തിക്ക് നാട്ടുകാരോട് സഹതാപമാണ് തോന്നിയത്. വെറുമൊരു കല്ലറയെ പേടിക്കുന്ന വിട്ടികളായ നാട്ടുകാരെന്ന് അദ്ദേഹം നാട്ടുകാരെ ആക്ഷേപിക്കുകയും താൻ ആ കല്ലറ അവിടെ നിന്നും പൂർണമായും പൊളിച്ചു നീക്കുവാൻ പോവുകയാണെന്നും പ്രഖ്യാപിക്കുകയും ചെയ്തു.
ശേഷം അദ്ദേഹം ഒരു ചെറിയ ചുറ്റികയുമായി കാൽപ്രുവറ്റിന്റെ കല്ലറക്കരികിൽ എത്തുകയും ചെയ്തു. ആ സമയം നാട്ടുകാരെല്ലാം തന്നെ പേടിച്ച് വീട്ടിനുള്ളിൽ തന്നെ കഴിയുകയാണ്. എന്നാൽ കുറച്ചു സമയത്തിനു ശേഷം സെമിത്തേരിയിൽ നിന്നും നിർത്താതെയുള്ള നിലവിളികൾ ഉയർന്നു. പിറ്റേ ദിവസം നാട്ടുകാർ കാണുന്നത് കല്ലറ പൊളിക്കുവാനായി ചുറ്റികയുടെ കൂടെ അർദർ ലൂയിസ് കൊണ്ടുവന്ന ചങ്ങല അദ്ദേഹത്തിന്റെ കഴുത്തിൽ കുടുങ്ങി അവിടെ മരിച്ചു കിടക്കുന്നതാണ്. അങ്ങനെ അഞ്ചാമത്തെ ദുരനുഭവത്തോടുകൂടി അവിടുത്തെ നാട്ടുകാരൊക്കെ തന്നെ കാൽപ്രുവറ്റിന്റെ കല്ലറ ഇരിക്കുന്ന ഭാഗം പൂർണമായും ഒറ്റപ്പെടുത്തുവാൻ തുടങ്ങി. അവിടെ മാകെ തന്നെ കാട് പിടിച്ച് നശിച്ചു. അതിൽ പിന്നെ മറ്റാർക്കും തന്നെ ആ കല്ലറയെ നിന്ദിക്കാനോ വെല്ലുവിളിക്കാനോ ഉള്ള ധൈര്യം വന്നില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 1958 കെൻഡൂക്കിന്റെ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാൽപ്രുവറ്റിന്റെ കല്ലറ അടക്കമിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇടിച്ചു നിരത്തുകയും അവിടെ ബഹുനില കെട്ടിടങ്ങൾ ഉയരുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഇപ്രാവശ്യം ആ കല്ലറയെ ആകെ തന്നെ ഇടിച്ചു നിരപ്പാക്കിയിട്ടും ആർക്കും ജീവഹാനിയോ അപായമോ ഒന്നും തന്നെ സംഭവിച്ചില്ല. ഇതിൽ നിന്നുമാണ് മുകളിലെ കഥ കെട്ടുകഥയായിരിക്കുമോ എന്ന ചോദ്യം ഉയരുന്നത്. യാദൃച്ഛികമായി സംഭവിച്ച ചില മരണങ്ങളെ അവിടുത്തെ നാട്ടുകാർ കുറച്ച് മസാലയും എരിവും പുളിയുമൊക്കെ ചേർത്ത് പ്രചരിപ്പിച്ച കാര്യമാണിത് എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ കാൽപ്രുവറ്റുമായി ബന്ധപ്പെടുത്തി പ്രചരിക്കുന്ന ഈ 5 മരണങ്ങളും കഴുത്തിൽ ചങ്ങല മുറുകിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോഴും നിലനിൽക്കുന്ന ദുരൂഹമായ യാഥാർത്ഥ്യം. ഇതിനു പിന്നിലെ രഹസ്യം എന്തായിരിക്കുമെന്ന് ഇതുവരെയും ആർക്കും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? ഈ കഥ ഉള്ളതായിരിക്കുമോ? അതോ യാദൃച്ഛികമായി സംഭവിച്ച മരണങ്ങളെ കാർപുലത്തിന്റെ കല്ലറയുമായി ബന്ധപ്പെടുത്തി അവിടുത്തെ നാട്ടുകാർ ഉണ്ടാക്കിയെടുത്ത കള്ളക്കഥയായിരിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.